എന്തെങ്കിലും ചോദിക്കുകയാണെങ്കിൽ അവന്റെ ഒപ്പം ഇല്ല എന്റെ കൂടെ പിഷാരടി കൂടി ഇരുന്നോട്ട്. അപ്പൊ ഒരു ആ കളി ഒന്ന് കളിച്ചേ, രണ്ടുപേരോടുള്ള പഴഞ്ചൊല്ല് കളി. കേരളത്തിൽ പഴഞ്ചൊല്ലുകൾ എല്ലാവർക്കും അറിയാം. പഴമക്കാർക്കും പുതുമക്കാർക്കും പഴഞ്ചൊല്ല് എന്ന് പറഞ്ഞാൽ അതിനകത്തൊരു കാതലായ വശമുള്ളത് കൊണ്ട്, ഒരു കഥയുള്ളത് കൊണ്ട്, ഇയാളൊരു പഴഞ്ചൊല്ല് പറയുന്ന മനുഷ്യനായിട്ട് മാറിയാൽ അതിന് ചില ചോദ്യങ്ങൾ ചോദിച്ചാൽ. ചോദിക്കട്ടെ. നമസ്കാരം ചേട്ടാ. നമസ്കാരം. എന്റെ പേര് ഉണ്ണി. ഉണ്ണിയെ കാണുമ്പോൾ അറിയാടാ ഊരിലെ പഞ്ഞം. ഞാനിവിടെ വന്നതേ കാള വാലി വെക്കുമ്പോൾ അറിയാം ഒന്നിന് എന്റെ ഡാഷനാണെന്ന്. അല്ല, എനിക്കിവിടെ ഇരിക്കാനായിട്ട് ഇരുന്നോ. പക്ഷെ ഇരുന്നിടം കുടിക്കരുത്, നനഞ്ഞനം മാന്തരുത്, എന്റെ തോളത്തിരുന്ന് നീ ചെവി തിന്നരുത്. ചേട്ടൻ എന്ത് വെച്ചാലും പഴഞ്ചൊല്ലാണല്ലോ. പഴഞ്ചൊല്ലി പതിരില്ല മോനെ. പഴഞ്ചൊല്ലി പഴയില്ലെന്നോ? പഴവും പപ്പടവും പായസം അല്ല, പഴഞ്ചൊല്ലി പതിരില്ല. ചേട്ടന്റെ പേരെന്താ? പാലം കടക്കോളം നാരായണ, പാലം കടന്നപ്പോ കൂരായണ. മനസ്സിലായില്ല. എടാ എന്റെ പേര് നാരായണൻ, എന്റെ ഭാര്യ മക്കളും വിളിക്കണത് കൂരായണ. കല്യാണം കഴിച്ചാണ്? ഒരു വെടിക്ക് രണ്ട് പക്ഷി. അയ്യോ, രണ്ട് കല്യാണം കഴിച്ചോ? എടാ ഒരു വെടിക്ക് രണ്ട് പക്ഷി. ഒന്നിച്ചാണ് താമസം? അല്ല, ഒരു മുറ്റം രണ്ട് പോരാ. അപ്പൊ ചേട്ടൻ ഇപ്പുറത്തെ വീട്ടിലെ ഭാര്യനാണ് ഇഷ്ടം, ഇപ്പുറത്തെ വീട്ടിലെ ഭാര്യനാണ് ഇഷ്ടം? അക്കരെ നിൽക്കുമ്പോ ഇക്കരെ പച്ചയെന്ന് തോന്നുന്നു, ഇക്കരെ നിൽക്കുമ്പോ അക്കരെ പച്ചയെന്ന് തോന്നുന്നു. അപ്പൊ ഈ ഭാര്യമാർ എന്ത് പറയും? രണ്ടും അഞ്ചി കാലി വിട്ടരുതെന്ന് പറയും. ആണോ ചേട്ടാ? ഈ രണ്ട് ഭാര്യമാർ ഇവരുടെ പേരെന്തൊക്കെയാ? എടാ ഇരുന്ന കാൽ മൂദേവി, നടന്ന കാൽ ശ്രീദേവി. ഈ മൂദേവി ആളെങ്ങനെയാ? എന്തോ മൂദേവി ആളെങ്ങനെയാ? ചങ്കെടുത്ത് കാണിച്ചാലും ചെമ്പരത്തി പോന്ന് പറയുള്ളൂ. ഞാൻ കേട്ടത് പാവാന്നാണല്ലോ. വണ്ടിയോടെ എടുക്കണം, മാങ്ങടെ പുളിയറിയണമെങ്കിൽ. ചേട്ടൻ എടുത്തിട്ടുണ്ടോ? 3 തവണ എടുത്തിട്ടുണ്ട്. അങ്ങനെയാണ് ഒന്ന് വിളിക്കോ? ഒന്ന് വിളിക്കോ? പൊന്നിരിക്കുന്ന നേരത്ത് പൂച്ചക്കെന്താ കാര്യം? ഒന്ന് കാണാനാ ചേട്ടാ. എടാ പാവപ്പെട്ടവൻ ഇറന്ന് കിട്ടിയത് പണക്കാരൻ തട്ടിക്കൊണ്ട് പോകാതെ. ശ്രീദേവി ചേച്ചി എന്തേ? പണ്ടേ ദുർബല, പിന്നെ ഗർഭിണി. പിന്നെ ഗർഭിണിയാക്കിയോ? അണ്ണാ മുത്താലും മരങ്കേറ്റം മറക്കോടാ. അല്ല ചേട്ടാ, സംഭവമൊക്കെ സമ്മതിച്ച്. എന്നിട്ട് ഈ മൂദേവി ഗർഭിണി ആയില്ലല്ലോ. ചാഞ്ഞ മരത്തിലല്ലേ ഓടിക്കറാൻ പറ്റുള്ളൂ. ഇതിങ്ങനെ കൊറേ നേരമുണ്ട്. ഇതിപ്പോ ഇവിടെ ഞങ്ങൾ കുറച്ചെന്നുള്ളതേ ഉള്ളൂ. നന്നായി.